ഹായ് എല്ലാവർക്കും A to Zന്റെ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്ന ആൾക്ക് മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ വെസ്റ്റേൺ റെയിൽവേയിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഏകദേശം 3600ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 28/5/2022 മുതൽ നിങ്ങൾക്ക് ഏകദേശം 27/6/2022 വരെ ഇതിലേക്ക് അപേക്ഷിക്കാം. 3612 ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. ഇപ്പോൾ താല്പര്യമുള്ള യുവാക്കൾ ഉണ്ടെങ്കിൽ 10ാം ക്ലാസ് മിനിമം 10ാം ക്ലാസ് പ്ലസ് അതിനോട് കൂടി തന്നെ IT ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിലെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് സെല്ലിന് കീഴിൽ വെസ്റ്റേൺ റെയിൽവേയിലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. 3612ഓളം ഒഴിവുകളിലേക്ക് വിവിധ ട്രേഡുകളിലേക്കാണ് ഇപ്പോൾ നിയമിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എക്സാം ഉണ്ടായിരിക്കുന്നതല്ല, ഡയറക്റ്റ് നിങ്ങളുടെ 10ാം ക്ലാസ്സിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ IT വന്നിരിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. 28/5/2022 മുതൽ നിങ്ങൾക്ക് ഇതിലേക്ക് 27/6/2022 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തും. അപ്പോൾ അതിനുശേഷം ഈ അപ്രന്റീസ്ഷിപ്പ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ സ്പെഷ്യൽ നോട്ടിഫിക്കേഷനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് പല ജോലികൾക്കും കയറാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഏകദേശം 28/5 മുതൽ നിങ്ങൾക്ക് 27/6 വരെയാണ് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് മൊത്തം 3612 ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറഞ്ഞിരിക്കുന്നത് ഏജ് ക്രൈറ്റീരിയ 27/6/2022 കണക്കാക്കിയിട്ട് 15 വയസ്സിനും മാക്സിമം 24 വയസ്സും കവിയാൻ പാടില്ല, 24 വയസ്സ് കവിയാൻ പാടില്ല. എന്നാൽ SC/STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും ലഭിക്കും. പേഴ്സൺ വിത്ത് ഡിസേബിലിറ്റി ഉള്ള ആളുകൾ PWD കാൻഡിഡേറ്റ്സിന് 10 വർഷത്തെ ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസ് പറയുന്നത് ജനറൽ വിഭാഗം 1998 ശേഷവും SC 93 ശേഷവും SC 93 OBC 95 ശേഷം ജനിച്ചവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് മിനിമം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ 26/5/2022 കണക്കാക്കിയിട്ട് 10ാം ക്ലാസ് പാസ്സായിരിക്കുക. അതിൽ 50% അഗ്രിഗേറ്റ് മാർക്ക് 50% മാർക്ക് ഉണ്ടായിരിക്കുക. ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ NCVT അല്ലെങ്കിൽ SCVT അംഗീകരിച്ച ഒരു ട്രേഡിലുള്ള IT ഉണ്ടായിരിക്കാം. അതിൽ ഫിറ്റർ ട്രേഡിൽ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ വെൽഡർ, ടർണർ, മെഷീനിസ്റ്റ്, കാർപ്പൻ്റർ, പെയിൻറ്റർ, അതുപോലെ മെക്കാനിക് ഡീസൽ, മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ, പ്രോഗ്രാമിംഗ് ആൻഡ് സിസ്റ്റം അഡ്മിനിസ്ട്രേഷൻ അസിസ്റ്റന്റ്. അപ്പോൾ അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് ഇതിലേക്ക് 100 രൂപ മാത്രമാണ് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. SC/ST PWD വിമൺ ആപ്ലിക്കൻറ്റിന് ആപ്ലിക്കേഷൻ ഫീസ് അടക്കേണ്ടില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. മറ്റുള്ള മെഡിക്കൽ ഫിറ്റ്നസും ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും ഒക്കെ വളരെ വ്യക്തമായിട്ട് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലേക്ക് സെലക്ഷൻ പ്രൊസീജിയർ റിട്ടേൺ ടെസ്റ്റ് ഒന്നും ഉണ്ടായിരിക്കുന്നില്ല. ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കും. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് അനുസരിച്ച് മെട്രിക്കുലേഷൻ്റെയും അതുപോലെ തന്നെ ITൻ്റെയും മാർക്ക് നോക്കിയിട്ടുള്ള നിയമനമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതിൻ്റെ, ഏതെല്ലാം ട്രേഡിൽ എത്ര ഒഴിവുകളുണ്ട് എന്നൊക്കെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും കൂടി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.